പൈപ്പിനടുത്താണ്. എന്റെ അച്ഛന്റെ കയ്യിൽ പണമില്ല, ഒരു ചില്ലി കാശ് നിങ്ങൾക്ക് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്തായടി? ഇത് കണ്ടോ, 1 കോടി രൂപ പണം കിട്ടിയില്ലേ? വീട്ടിൽ കൊണ്ടുവന്നാക്ക. അങ്ങനെ ഇപ്പൊ നിന്നെ ഉപേക്ഷിക്കാൻ പറ്റൂ? കർത്താവായിട്ട് ഓരോ വഴി കാണിച്ചു തരുമ്പോ നമ്മളായിട്ട് അത് തട്ടിക്കളയരുത്. ഹലോ, പണം കിട്ടി പെൺകുട്ടി, എന്റെ ഡിമാൻഡ്സ് കഴിഞ്ഞിട്ടില്ല. This is cheating. ജോർജ്, ജോർജ് കുട്ടി, ഞാനും കണ്ടേ. നമസ്കാരം. നമസ്കാരം. ഇതാണ് പയ്യൻ. നല്ല സ്റ്റൈലും പയ്യനല്ലേ ചായ? എന്താ പേര്? ജോർജ് കുട്ടി. മുംബൈയിലാ ജോലി, 5-8 കൊല്ലമായിട്ട് സ്പെയർ പാർട്സിന്റെ ബിസിനസ്സാ. അവിടെ സ്വന്തമായിട്ട് ഫ്ളാറ്റും കാറും ഒക്കെ ഉണ്ട്. നാട്ടിൽ ബന്ധുക്കളായിട്ട് പറയത്തക്ക ആരും ഇല്ല. ഞാൻ വകയിൽ ഒരു അമ്മാവനാ, ഇതെന്റെ ഭാര്യ. പപ്പ 25 കൊല്ലം മുമ്പ് അറിയാം, രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ജവാന്റെ മകനാണ് ആലോചനയുമായി വരുന്നത് അറിഞ്ഞപ്പോഴേ ഞാൻ തീരുമാനിച്ചു. അല്ല, മക്കൾ എത്രയാ? വർഗീസ് മാപ്പിളയ്ക്ക് മക്കൾ 4, 2 ആണും 2 പെണ്ണും. ഇതെന്റെ മൂത്ത മകൻ ക്രിസ്റ്റി, സൗത്ത് ഇന്ത്യൻ ബാങ്കിലാ ജോലി. 11 ജോജി, അവനെവിടെ? ജോജി പ്രസന്റ്. ഞാനിവിടെ ഉണ്ട്. നേർന്ന് കിട്ടിയ സമ്പാദ്യ, സെമിനാരി പഠിക്കുക അച്ഛൻ പട്ടത്തിന്. കുടുംബത്തിൽ ഒരു പുരോഹിതൻ, അതിന്റെ അന്തസ്സൊന്നും വേറെ തന്നെയാ. ആർക്ക് ഇവിടെ ജന്മം പോയി നിക്കുക? ക്രിസ്റ്റി, മോളെ വിളിക്കടാ. ആപ്പിച്ചി ഒറ്റക്കൊണ്ട, ഞാനും വരാം, വന്നില്ലെങ്കിലോ. ഇത്രയൊക്കെ ഒരുങ്ങിയാ മതി കേട്ടോ, കൂടുതൽ സുന്ദരിയായി പിന്നെ ഈ കല്യാണം നടക്കില്ല. ചെറുക്കന് മാച്ച് ആവില്ല. പിന്നെ കണ്ടില്ലേ, നീ പറഞ്ഞു കൊടുക്ക. അതെ, അത് ഒരു കണ്ണ് ഇങ്ങനെയാ, പിന്നെ മുടിയില്ല. കാക്കക്കറമ്പനാണെങ്കിലും ചുണ്ടിന് നല്ല ചുവപ്പുണ്ട്. പിന്നെ നടക്കുമ്പോഴുള്ള മുടന്തുണ്ടല്ലോ. ഇച്ചത് ആക്സിഡന്റിൽ വന്ന പോളിയാണോ അതോ? ഇട ആക്സിഡന്റിലല്ലേ ചെവി പോയത്. എന്തായാലും പൂത്ത കാശ, അതുകൊണ്ട് അപ്പച്ചൻ കല്യാണത്തിന് വാക്കു കൊടുത്തത്. നീ വിഷമിക്കണ്ട മോളെ, വിധിച്ചതല്ലേ നടക്കൂ. ഇച്ചയ എന്താ ഇത്, വല്ല കുട്ടികളെ പോലെ. എന്റെ അനിയനാ, കൊച്ചുതോമ, വില്ലേജ് ഓഫീസറാ. ഞാൻ മിലിറ്ററിയിലായിരുന്നപ്പോ അമ്മയില്ലാത്ത എന്റെ 4 മക്കളെയും കല്യാണം പോലും കഴിക്കാതെ പൊന്നു പോലെ നോക്കി വളർത്തിയത് ഇവനാ. ചെക്കനെ സൂക്ഷിച്ചു നോക്ക്. Power like Christian Brothers.